ഹലോ, ഇന്ന് നമ്മൾ പ്ലസ് ടു സയൻസിലെ ബൈനറി ഓപ്പറേഷൻസ് എന്ന സെക്ഷനിലെ ഏതാനും പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോയിൽ. നമുക്കറിയാം, ഒരു ബൈനറി ഓപ്പറേഷൻ കമ്മ്യൂട്ടേറ്റീവ് ആണെന്ന് പറയപ്പെടാം. എ ബൈനറി ഓപ്പറേഷൻ ഈസ് സെറ്റ് ടു ബി കമ്മ്യൂട്ടേറ്റീവ് ഇഫ് എ സ്റ്റാർ ബി ഇസ് ഈക്വൽ ടു ബി സ്റ്റാർ എ. എ സ്റ്റാർ ബി ചെയ്താലും ബി സ്റ്റാർ എ ചെയ്താലും സെയിം പ്രൊഡക്റ്റാണ് കിട്ടുന്നതെങ്കിൽ നമ്മളതിന് കമ്മ്യൂണിറ്റേറ്റീവ് ബൈനറി ഓപ്പറേഷൻ എന്നാണ് വിളിക്കുക. അതേപോലെ അസോസിയേറ്റീവ് എന്നാൽ നമുക്കറിയാം, എ സ്റ്റാർ ബി സ്റ്റാർ സി, അതിൽ ഫസ്റ്റിലെ രണ്ടെണ്ണം സ്റ്റാർ ഓപ്പറേഷൻ ചെയ്ത ശേഷം അതിൻ്റെ പ്രൊഡക്റ്റിന് വീണ്ടും മൂന്നാമത്തുമായിട്ട് ഓപ്പറേഷൻ നടത്തിയാലും എ സ്റ്റാർ ബി സ്റ്റാർ സി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തതും മൂന്നാമത്തതും ഓപ്പറേഷൻ നടത്തിയിട്ട് അത് ഒന്നാമത്തതിലൂടെ വീണ്ടും ഓപ്പറേഷൻ നടത്തിയാലും ഒരേ ആൻസർ ആവണം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ ഈ സംഭവങ്ങൾ ആണോ എന്ന് ചെക്ക് ചെയ്യാനാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഓക്കെ, അതിൽ ആദ്യം നമുക്കൊരു പ്രോബ്ലം തന്നിട്ടുള്ളത്, എ ബൈനറി ഓപ്പറേഷൻ ഈസ് ഡിഫൈൻഡ് ഓൺ ക്യൂ റാഷണൽ നമ്പേഴ്സ്, സെറ്റ് ഓഫ് റാഷണൽ നമ്പേഴ്സിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്ന ബൈനറി ഓപ്പറേഷൻ. എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? എ സ്റ്റാർ ബി ഇസ് ഈക്വൽ ടു എ ബി പ്ലസ് വൺ എന്നാണ് അത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളോട് പറയണു ഈ സ്റ്റാർ കമ്മ്യൂട്ടേറ്റീവ്. അപ്പോൾ കമ്മ്യൂട്ടേറ്റീവ് ആണോ നോക്കണമെങ്കിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ മതി. എ സ്റ്റാർ ബി എഴുതി വെക്കുക, അതേപോലെ ബി സ്റ്റാർ എ എഴുതി വെക്കുക. ഇത് രണ്ടും സെയിം ആണോ അല്ലേ എന്നുള്ള കാര്യം തീരുമാനിക്കുക, അതോടുകൂടി കൺക്ലൂഷൻ എഴുതാം. ഇത് ചിലപ്പോൾ ഈക്വൽ ആവും, ചിലപ്പോൾ ഈക്വൽ ആവില്ല, നോക്കാം. അതിനനുസരിച്ച് നമുക്ക് സ്റ്റാർ ഈസ് കമ്മ്യൂണിറ്റേറ്റീവ് എന്നോ സ്റ്റാർ ഈസ് നോട്ട് കമ്മ്യൂണിറ്റേറ്റീവ് എന്നോ എഴുതാൻ പറ്റും. ഓക്കെ, എ സ്റ്റാർ ബിയോട് എന്താണ് വരുന്നത്? തന്നിട്ടുണ്ട് എ സ്റ്റാർ ബി ഇസ് ഈക്വൽ ടു എ ബി പ്ലസ് വൺ. ബി സ്റ്റാർ എ അപ്പോൾ എന്താ? ബി എ പ്ലസ് വൺ. ഇത് രണ്ടും സെയിം ആണോ? യെസ്, എ സ്റ്റാർ ബി ഇസ് ഈക്വൽ ടു ബി സ്റ്റാർ എയാണ്. അതുകൊണ്ട് എന്താണ്? ദെയർഫോർ സ്റ്റാർ ഈസ് കമ്മ്യൂണിറ്റേറ്റീവ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടിലേക്ക് കടക്കാം. സെക്കൻഡ് പാർട്ട് എന്താണ്? അസോസിയേറ്റിവിറ്റി ചെക്ക് ചെയ്യണം. അസോസിയേറ്റീവ് ആണോ നോക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഇതേപോലെ അവിടെ ചെയ്യേണ്ടത് എ സ്റ്റാർ ബി സ്റ്റാർ സി കണ്ടു വെക്കുന്നു. അത് ചെയ്ത് കിട്ടും. ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? എ സ്റ്റാർ ബി സ്റ്റാർ സി അതും ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് കൺക്ലൂഷൻ എഴുതാൻ പറ്റും. ഇത് രണ്ടും സെയിം ആണ് കിട്ടിയതെങ്കിൽ അസോസിയേറ്റീവ് ആണ്, സ്റ്റാർ ഈസ് അസോസിയേറ്റീവ് എന്ന് പറയാൻ പറ്റും. ഓക്കെ, നമുക്ക് നോക്കാം. എ സ്റ്റാർ ബി സ്റ്റാർ സി നമ്മൾ എങ്ങനെ ചെയ്യണം? ആദ്യം എ സ്റ്റാർ ബി ചെയ്യണം. എ സ്റ്റാർ ബി എന്നാൽ എന്താണ്? എ ബി പ്ലസ് വൺ സ്റ്റാർ സി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഒരു എലമെൻ്റായിട്ട് കാണാം. ഓക്കെ, ഒരു എലമെൻ്റ് പോലെ ഈ മൊത്തം ക്വാണ്ടിറ്റിയെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് മൊത്തം ഒരു ക്വാണ്ടിറ്റി ആണെന്ന് കരുതുക. അപ്പോൾ അതും സിയും തമ്മിൽ വീണ്ടും സ്റ്റാർ ചെയ്യേണ്ടത്. ഇവിടെ സ്റ്റാർ എന്ന ഓപ്പറേഷൻ എന്താണ്? ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് പ്ലസ് വൺ എന്നാണ്. എ ബി പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് അതാണ്. രണ്ട് എലമെൻറ്റുകൾ എയും ബിയും എടുക്കുമ്പോൾ ഫസ്റ്റ് എലമെൻറ്റ് എയും സെക്കൻഡ് എലമെൻറ്റ് ബിയും ആയിട്ടാണ് ഓപ്പറേഷൻ എടുക്കുന്നതെങ്കിൽ ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് പ്ലസ് വൺ. ആ നിലക്ക് ഇതിനെ കാണുമ്പോൾ എന്താണ് ചെയ്യുക? ഓപ്പറേഷൻ എന്താണ്? ഫസ്റ്റ് എന്ന് പറയണത് ഇത് മൊത്തമാണ്, ഇൻറ്റു സെക്കൻഡ് പ്ലസ് വൺ വേറെ. അപ്പോൾ ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ്, അവിടെ പിന്നെ സ്റ്റാർ വേണ്ട, കാരണം ഈ സ്റ്റാർ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, പ്രൊഡക്റ്റ് പ്ലസ് വൺ ആണ്. അപ്പോൾ പ്രൊഡക്റ്റ് കണ്ടു പ്ലസ് വൺ. ഇനി ഇത് സിംപ്ലിഫൈ ചെയ്താൽ മതി. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ഈ സിയെ നമുക്ക് ഉള്ളിലോട്ട് ഗുണിക്കാം, അപ്പോൾ എന്ത് വരും? എ ബി സി, അതേപോലെ സിൻ്റെ വൺ അത് സി ആണ്, പ്ലസ് വൺ. ഓക്കെ, ഇതാണ് ആൻസർ, ഇതിൻ്റെ സിംപ്ലിഫൈഡ് ഫോം അതാണ്. അടുത്തതായിട്ട് നമ്മൾ എ സ്റ്റാർ ബി സ്റ്റാർ സി കാണണം. എ സ്റ്റാർ ബി സ്റ്റാർ സി കാണുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഏതാണ്? ബി സ്റ്റാർ സി ചെയ്യണം. ബി സ്റ്റാർ സി എന്താണ്? ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് പ്ലസ് വൺ. ഓക്കെ, അതിന് എ സ്റ്റാർ എ കൊണ്ട് വിനി സ്റ്റാർ ഓപ്പറേഷൻ നടത്താണ്ട് എ സ്റ്റാർ. അപ്പോൾ ഇത് ഒരു എലമെൻ്റ് പോലെ, ഒരു നമ്പർ പോലെ, അല്ലെങ്കിൽ ഒരു എലമെൻ്റ് പോലെ ഇതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യണം.
അപ്പോൾ വീണ്ടും ഇത് സ്റ്റാർ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഇവിടെ സ്റ്റാർ ഓപ്പറേഷൻ എന്താണ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് പ്ലസ് വൺ എന്നുള്ളതാണ് അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എ ആണ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ബി സി പ്ലസ് വൺ ആണ് ഇൻറ്റു എന്നാൽ ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ടാൽ മതി പ്ലസ് വൺ ഇനി നമ്മൾ ചെയ്യുമ്പോൾ എന്ത് വരും എ കൊണ്ട് ഇവിടുക്കും ഇവിടുക്കും ഇൻറ്റു ചെയ്യാണ്ട് ദർഫോർ എ ബി സി പ്ലസ് എ പ്ലസ് വൺ നോക്കൂ നമുക്ക് ഫസ്റ്റിൽ കിട്ടിയത് എ സ്റ്റാർ ബി സ്റ്റാർ സി ആണ് രണ്ടാമതായിട്ട് കിട്ടിയത് എ സ്റ്റാർ ബി സ്റ്റാർ സി ആണ് ഇത് രണ്ടും ഒബ്സർവ് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റും ഇത് രണ്ടും ഈക്വൽ അല്ല ഇവിടെ എ ബി സി പ്ലസ് സി പ്ലസ് വൺ ആണ് ഇവിടെ എ ബി സി പ്ലസ് എ പ്ലസ് വൺ ആണ് ദെയർഫോർ ഫ്രം വൺ ആൻഡ് ടു എന്ത് പറയാൻ പറ്റും എ സ്റ്റാർ ബി സ്റ്റാർ സി നോട്ട് ഈക്വൽ ടു എ സ്റ്റാർ ബി സ്റ്റാർ സി ദെയർഫോർ സ്റ്റാർ ഈസ് നോട്ട് അസോസിയേറ്റീവ് ഓക്കെ അപ്പോൾ ഇങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങളെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് ഓക്കെ അടുത്തതായിട്ട് നമ്മൾ മറ്റൊരു പ്രോബ്ലത്തിലേക്ക് കടക്കാം സെക്കൻഡ് ക്വസ്റ്റ്യൻ തൊട്ട് മുമ്പ് ചെയ്ത അതേ പ്രോബ്ലം എ സ്റ്റാർ ബി സി ഈക്വൽ ടു എ പ്ലസ് എ ബി എന്നാണ് ഇവിടെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് സെയിം ക്വസ്റ്റ്യൻ ആണ് ഈ സ്റ്റാർ കമ്മ്യൂണിറ്റേറ്റീവ് ഈ സ്റ്റാർ അസോസിയേറ്റീവ് ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് ഇവിടെ ആദ്യമായിട്ട് കമ്മ്യൂണിറ്റേറ്റീവ് ആണോ നോക്കണം കമ്മ്യൂണിറ്റേറ്റീവ് ആണോ നോക്കണമെങ്കിൽ ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് എ സ്റ്റാർ ബി കണ്ടു വെക്കുന്നു അതേപോലെ ബി സ്റ്റാറെ കണ്ടു വെക്കുന്നു ഇത് രണ്ടും സെയിം ആണെങ്കിൽ എ സ്റ്റാർ ഈസ് കമ്മ്യൂണിറ്റേറ്റീവ് എന്ന് പറയും എ സ്റ്റാർ ബി എന്താണ് ഇവിടെ എ സ്റ്റാർ ബി ഈസ് ഈക്വൽ ടു ഫസ്റ്റ് പ്ലസ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് അങ്ങനെ കാണാം ഫസ്റ്റ് പ്ലസ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് ഓക്കെ ബി സ്റ്റാർ എന്താണ് അപ്പോൾ ബി ഫസ്റ്റ് പ്ലസ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് എ ബിയും ബി എയും സെയിം ആണ് പക്ഷേ ഇത് മൊത്തം ക്വാണ്ടിറ്റി നോക്കുമ്പോൾ ഇവിടെയാണ് ഇവിടെ ബി ആണ് അപ്പോൾ എ പ്ലസ് എ ബി എന്ന് പറഞ്ഞാൽ ബി പ്ലസ് എ ബിക്ക് ഈക്വൽ അല്ല അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും എ സ്റ്റാർ ബി ഈസ് നോട്ട് ഈക്വൽ ടു ബി സ്റ്റാർ എ ദെയർഫോർ സ്റ്റാർ ഈസ് നോട്ട് കമ്മ്യൂട്ടേറ്റീവ് ഓക്കെ ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടിലേക്ക് കടക്കാം സെക്കൻഡ് പാർട്ട് എന്താണ് ബി എന്താണ് അസോസിയേറ്റിവിറ്റി ചെയ്യണം അത് നേരത്തെ ചെയ്ത പോലെ നമ്മൾ എ സ്റ്റാർ ബി സ്റ്റാർ സി കാണുന്നു എ സ്റ്റാർ ബി എന്താണ് ഫസ്റ്റ് പ്ലസ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് സ്റ്റാർ സി ഇനി വീണ്ടും ഒരു സ്റ്റാർ അപ്ലൈ ചെയ്യാണ്ട് അപ്പോൾ ഇത് ഒരു എലമെൻ്റ് പോലെ കാണണം അപ്പോൾ വീണ്ടും നമ്മൾ ഈ സ്റ്റാർ ഓപ്പറേഷൻ ഇവിടെ ചെയ്യാണ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്ലസ് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എ പ്ലസ് എ ബി എന്ന എലമെൻ്റ് ആണ് ഓക്കെ ഇതൊരു എലമെൻ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യണം ഫസ്റ്റ് പ്ലസ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ എ പ്ലസ് എ ബി ഇൻറ്റു സെക്കൻഡ് ഓക്കെ ഇത് സിംപ്ലിഫൈ ചെയ്യാൻ ഇനി ഇവിടെ ഉള്ളു കൂണിക്കാണ്ട് ഓക്കെ അതേ ചെയ്യാനുള്ളൂ ഇത് അതേപോലെ നിലനിർത്തിയാൽ മതി എ പ്ലസ് എ ബി പ്ലസ് എ സി പ്ലസ് എ ബി സി ഈ സി ഇങ്ങോട്ടും ഇങ്ങോട്ടും വരും ഓക്കെ ഇത് ഇനി കൂടുതൽ സിംപ്ലിഫൈ ചെയ്യേണ്ടതില്ല ഇവിടെ നിർത്താം ഇതേപോലെ അടുത്തതായിട്ട് നമ്മൾ എന്ത് കാണണം എ സ്റ്റാർ ബി സ്റ്റാർ സി കാണണം ഇവിടെ ആദ്യം ബി സ്റ്റാർ സി ആണ് ചെയ്യേണ്ടത് അപ്പോൾ എ സ്റ്റാർ ബി സ്റ്റാർ സി എന്നാൽ എന്താണ് ബി സ്റ്റാർ സി എന്നാൽ എന്താണ് ഫസ്റ്റ് പ്ലസ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ബി ആണ് ബി സ്റ്റാർ സിയിൽ ഫസ്റ്റ് ബി ബി പ്ലസ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ബി ഇൻറ്റു സി ഓക്കെ ഇനി വീണ്ടും ഒരു സ്റ്റാർ അപ്ലൈ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ആ സ്റ്റാർ അപ്ലൈ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ ബൈനറി ഓപ്പറേഷൻ വീണ്ടും നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പ്ലസ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് ഓക്കെ ഫസ്റ്റ് പ്ലസ് ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ബി പ്ലസ് ബി സി ആണ് അവിടെ ഓക്കെ എന്ന് പറഞ്ഞാൽ എ പ്ലസ് എ ബി പ്ലസ് എ ബി സി ഈ ഏഴ് എനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കാണ്ടാവും ഇൻറ്റു ചെയ്യാണ്ട് ദെർഫോർ എ പ്ലസ് എ ബി പ്ലസ് എ ബി സി എന്ന് വരും ഇറ്റ് ഈസ് വൺ ഇറ്റ് ഈസ് ഇക്വേഷൻ ടു ഫ്രം വൺ ആൻഡ് ടു ഫ്രം വൺ ആൻഡ് ടു ഒന്നും രണ്ടും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും എ പ്ലസ് എ ബി പ്ലസ് എ സി പ്ലസ് എ ബി സി ആണ് ഇവിടെ വന്നത് ഇവിടെയാണെങ്കിൽ എ പ്ലസ് എ ബി പ്ലസ് എ ബി സി ഉള്ളൂ എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഈക്വൽ അല്ല. എ സ്റ്റാർ ബി സ്റ്റാർ സി നോട്ട് ഈക്വൽ ടു എ സ്റ്റാർ ബി സ്റ്റാർ സി. ദെർഫോർ സ്റ്റാർ ഈസ് നോട്ട് അസോസിയേറ്റീവ്. ഓക്കെ, ഇങ്ങനെയാണ് ഈ പ്രോബ്ലം ചെയ്യുക. നമ്മൾ മൂന്നാമതൊരു പ്രോബ്ലത്തിലേക്ക് കടക്കാണ്. ഇതിൽ എ ബൈനറി ഓപ്പറേഷൻ സ്റ്റാർ ഈസ് ഡിഫൈൻ ഓൺ സെഡ് പ്ലസ് പോസിറ്റീവ് ഇൻറ്റീജേഴ്സ് ഈസ് ഡിഫൈൻഡ് സെറ്റ് ഓഫ് പോസിറ്റീവ് ഇൻറ്റീജേഴ്സിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എ സ്റ്റാർ ബി സീക്വൽ ടു എ റൈസ് ടു ബി എന്നാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഇതേ ക്വസ്റ്റ്യനാണ്, ഈ സ്റ്റാർ ഈസ് കമ്മ്യൂട്ടേറ്റീവ് ഈസ് സ്റ്റാർ അസോസിയേറ്റീവ്. ഈ രണ്ട് ക്വസ്റ്റ്യനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നേരത്തെ പോലെ തന്നെ. അപ്പോൾ എ സ്റ്റാർ ബി എഴുതി വെക്കണം ആദ്യം. എ സ്റ്റാർ ബി സീക്വൽ ടു എ റൈസ് ടു ബി ആണ്. ബി സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റിൻ്റെ പവറിൽ സെക്കൻഡ്, അതാണ് ഇവിടെ ഓപ്പറേഷൻ. ഓക്കെ, ഇനി അപ്പോൾ ബി സ്റ്റാർ എന്നാൽ എന്താണ് വരിക? ഫസ്റ്റിൻ്റെ പവറിൽ സെക്കൻഡ്. അപ്പോൾ എ സ്റ്റാർ ബി എ റേസ് ടു ബി എന്നും വരും, ബി സ്റ്റാർ എന്നാൽ ബി റേസ് ടു എ എന്നും വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും എ സ്റ്റാർ ബി ഈസ് നോട്ട് ഈക്വൽ ടു ബി സ്റ്റാർ എ, ദെർഫോർ സ്റ്റാർ ഈസ് നോട്ട് കമ്മ്യൂട്ടേറ്റീവ്. ഇവിടെ കമ്മ്യൂട്ടേറ്റീവ് അല്ല. ഓക്കെ, എ റേസ് ടു ബി അല്ലല്ലോ ബി റേസ് ടു എ, അതുകൊണ്ട് കമ്മ്യൂട്ടേറ്റീവ് അല്ല. അസോസിയേറ്റിവിറ്റി ആണ് ആദ്യം അടുത്തായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണത്. അസോസിയേറ്റിവിറ്റി ചെക്ക് ചെയ്യാൻ നമ്മൾ ആദ്യം എ സ്റ്റാർ ബി ചെയ്ത് നോക്കുന്നു. എ സ്റ്റാർ ബി എന്നാൽ എന്താണ്? എ റേസ് ടു ബി ആണ്. സ്റ്റാർ സി, അടുത്ത ഘട്ടത്തിൽ നമ്മൾ ഈ സ്റ്റാർ അപ്ലൈ ചെയ്യണം. വീണ്ടും നമ്മൾ സ്റ്റാർ അപ്ലൈ ചെയ്യുമ്പോൾ എന്താണ്? ഫസ്റ്റിൻ്റെ പവറിൽ സെക്കൻഡ് വരിക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ എ റേസ് ടു ബിയുടെ പവറിൽ സെക്കൻഡ് വരിക, അതിൻ്റെ റേസ് ടു അതിൻ്റെ പവറിൽ സെക്കൻഡ് വരിക. ഓക്കെ, ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. പവറിൻ്റെ പവർ വരുമ്പോൾ എന്താണ്? പവറുകൾ ഇൻഡ്യൂസ് ചെയ്താൽ മതിയല്ലോ അല്ലേ. എക്സ് റേസ് ടു എം ഹോൾ റേസ് ടു എൻ എന്ന് പറഞ്ഞാൽ എക്സ് റേസ് ടു എം എൻ ആണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എ റേസ് ടു ബി സി എന്നാണ് ഇത് വരും. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ എ സ്റ്റാർ ബി സ്റ്റാർ സി കണ്ടു വെക്കണം. എ സ്റ്റാർ ബി സ്റ്റാർ സി കാണുമ്പോൾ ആദ്യം ബി സ്റ്റാർ സി ആണ് കാണേണ്ടത്. ബി സ്റ്റാർ സി എന്നാൽ ഫസ്റ്റിൻ്റെ പവറിൽ സെക്കൻഡ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ബി റേസ് ടു സി കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും സ്റ്റാർ ഓപ്പറേഷൻ അപ്ലൈ ചെയ്യാണ്ട് ഇത് ഫസ്റ്റും ഇത് സെക്കൻഡുമായിട്ട് ഇനി വീണ്ടും ചെയ്യണം. അപ്പോൾ എന്ത് വരും? എ റേസ് ടു ഫസ്റ്റിൻ്റെ പവറിൽ സെക്കൻഡ് കൊടുക്കണം. പവറിൽ സെക്കൻഡ് എന്താണ്? ബി റേസ് ടു സി ആണ്. ഇത് കൂടുതൽ സിംപ്ലിഫൈ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും നിർത്തണം. ഇറ്റ് ഈസ് ഇക്വേഷൻ വൺ, ഇറ്റ് ഈസ് ഇക്വേഷൻ ടു. ഫ്രം വൺ ആൻഡ് ടു എന്ന് പറയാൻ പറ്റും എ റേസ് ടു ബി സി എന്നത് എ റേസ് ടു ബി റേസ് ടു സിക്ക് ഈക്വൽ അല്ല. അപ്പോൾ ഫ്രം വൺ ആൻഡ് ടു എ സ്റ്റാർ ബി സ്റ്റാർ സി ഈസ് നോട്ട് ഈക്വൽ ടു എ സ്റ്റാർ ബി സ്റ്റാർ സി, ദെർഫോർ സ്റ്റാർ ഈസ് നോട്ട് അസോസിയേറ്റീവ്. ഓക്കെ, നമ്മൾ അടുത്ത ഒരു പ്രോബ്ലത്തിലേക്ക് കടക്കാണ്. അടുത്തൊരു പ്രോബ്ലം പറയണതാണ് സ്റ്റാർ എന്ന ബൈനറി ഓപ്പറേഷൻ ക്യൂ പ്ലസിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ആ ഡിഫൈൻ ചെയ്തിരിക്കണം എങ്ങനെയാണ്? എ സ്റ്റാർ ബി സീക്വൽ ടു എ ബി ബൈ സിക്സ് എന്നാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളോട് പറയുന്നത് ഫൈൻഡ് ദി ഇൻവേഴ്സ് ഓഫ് നയൻ വിത്ത് റെസ്പെക്ട് ടു സ്റ്റാർ. ഈ സ്റ്റാർ എന്ന ഓപ്പറേഷനെ ബേസ് ചെയ്തിട്ട് നയണിൻ്റെ ഇൻവേഴ്സ് എന്താണെന്നാണ്. അപ്പോൾ ഈ ഇൻവേഴ്സ് ഓഫ് നയൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിലെ ഐഡൻറ്റിറ്റി എലമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് ഇൻവേഴ്സ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇൻവേഴ്സ് കാണണോ, നിങ്ങൾ ആദ്യം ഐഡൻറ്റിറ്റി എലമെൻ്റ് കാണണം, എന്നാലേ നമുക്ക് ഇൻവേഴ്സ് കാണാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ഐഡൻറ്റിറ്റി എലമെൻറ്റ് കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമം നടത്താം. ഐഡൻറ്റിറ്റി എലമെൻറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ അതിൻ്റെ ഡെഫിനിഷൻ നമുക്കറിയാം. ഇ എന്നത് ഐഡൻറ്റിറ്റി എലമെൻ്റ് ആണെങ്കിൽ ഏതൊരു എലമെൻ്റ് എ എടുത്താലും എ സ്റ്റാർ ഇ എന്നാൽ എ തന്നെ കിട്ടണം. ഓക്കെ, ഐഡൻറ്റിറ്റി എലമെൻറ്റുമായിട്ട് ഓപ്പറേഷൻ നടത്തിയാൽ ആൾക്ക് മാറ്റുണ്ടാവില്ല, എലമെൻറ്റിന് മാറ്റുണ്ടാവില്ല, അതാണല്ലോ ഐഡൻറ്റിറ്റി എലമെൻറ്റ്. ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് ഐഡൻറ്റിറ്റി എലമെൻറ്റ് കണ്ടുപിടിക്കാം. എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് എ സ്റ്റാർ ഇ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റാർ എന്ന ഓപ്പറേഷൻ ഇവിടെ ഡിഫൈൻ ചെയ്തിരിക്കണം എന്താ? എ സ്റ്റാർ ബി സിക്വൽ ടു എ ബി ബൈ സിക്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് ബൈ സിക്സ്. അപ്പോൾ എ സ്റ്റാർ ഇ എന്നാൽ എന്താണ്? ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് ബൈ സിക്സ് എന്നുള്ളതാണ്. ദാറ്റ് ഈസ് ഈക്വൽ ടു എ തന്നെയാണ്. ഇവിടെ ഇഫ് ഇഫ് ഇ ഈസ് ദി ഐഡൻറ്റിറ്റി എലമെൻറ്റ്, ഐഡൻറ്റിറ്റി എലമെൻറ്റ് എ സ്റ്റാർ ഇ സീക്വൽ ടു എ ആയിരിക്കും. ദാറ്റ് ഈസ് എ ഇ ബൈ സിക്സ് സീക്വൽ ടു എ ആയിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഇ കണ്ടുപിടിക്കാൻ പറ്റും. ദാറ്റ് ഈസ് ഇ ഇസ് ഈക്വൽ ടു സിക്സ് എന്ന് കണ്ടു അല്ലേ. ഈ സിക്സ് എ ഇങ്ങനെ വരുമ്പോൾ എ ഇൻറ്റു സിക്സ് ബൈ എ വരും. ദാറ്റ് ഈസ് സിക്സ് എന്ന് കിട്ടും, സിമ്പിളായിട്ട് കിട്ടും. ഐഡൻറ്റിറ്റി എലമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻവേഴ്സ് കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്താം. ഇൻവേഴ്സ് കണ്ടുപിടിക്കാനുള്ള മാർഗം ഇതാണ്.
നമുക്ക് നാണിന്റെ ഇൻവേഴ്സ് ആണ് വേണ്ടത് അപ്പോൾ നാണുമായിട്ട് ഇൻവേഴ്സ് എലമെന്റ് ഇൻവേഴ്സ് ഏതാണെന്ന് അറിയില്ല നമുക്ക് തൽക്കാലം ബി എന്ന് വിളിക്കാം ബി അപ്പോൾ ഇൻവേഴ്സ് നാണുമായിട്ട് ബി എ ഓപ്പറേഷൻ നടത്തിയാൽ ഐഡന്റിറ്റി എലമെന്റ് കിട്ടണം അതാണല്ലോ ഇൻവേഴ്സ് ഐഡന്റിറ്റി എലമെന്റ് ഏതാണ് സിക്സ് ആണ് ഓക്കെ അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി ലെറ്റ് ബി ബി സോറി ബി ബി ദി ഇൻവേഴ്സ് ഓഫ് ഓഫ് നയൻ നയണിൻ്റെ ഇൻവേഴ്സ് ബി ആണെന്ന് വിചാരിക്കുക എന്ന് പറഞ്ഞാൽ നയൻ സ്റ്റാർ ബി ഇസ് ഈക്വൽ ടു ഐഡൻറ്റിറ്റി എലമെൻറ്റ് കിട്ടണം ഐഡൻറ്റിറ്റി എലമെൻറ്റ് എന്താണ് സിക്സ് ആണ് ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കണ്ടുപിടിച്ച് വെച്ചത് സിക്സ് ഇനി ഈ സ്റ്റാർ ഓപ്പറേഷൻ എന്താണ് നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ ഡിഫൈൻ ചെയ്ത് തന്നിട്ടുണ്ട് എന്താണ് എ സ്റ്റാർ ബി ഇസ് ഈക്വൽ ടു ഫസ്റ്റ് ഇൻറ്റു സെക്കൻഡ് ബൈ സിക്സ് ഇവിടെ അതേ കാര്യം അപ്ലൈ ചെയ്യാം ഫസ്റ്റ് നയൻ ഇൻറ്റു ബി സെക്കൻഡ് ബൈ സിക്സ് ദാറ്റ് ഈസ് ഈക്വൽ ടു സിക്സ് ഇതിൽ നിന്ന് നമുക്ക് ബി കിട്ടും ബി ആണല്ലോ നമ്മൾ കണ്ടുപിടിക്കണത് ഇൻവേഴ്സ് ഇൻവേഴ്സ് ഓഫ് നയൻ ബി ആയിട്ടാണ് എടുത്തുക്കണത് അങ്ങനെയാണെങ്കിൽ ബി ഇസ് ഈക്വൽ ടു സിക്സ് ഇൻറ്റു സിക്സ് ബൈ നയൻ ദാറ്റ് ഈസ് സിക്സ് ബൈ നയൻ എന്താണ് ഫോർ കിട്ടും അല്ലേ ദെയർഫോർ ഇൻവേഴ്സ് ഓഫ് നയൻ ഇസ് ഈക്വൽ ടു ഫോർ ഓക്കെ സിമ്പിളാണ് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചതാണ് അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കാം ഓക്കെ നമുക്ക് ഇനി ഈ ക്വസ്റ്റ്യനിൽ വേണമെങ്കിൽ ചെറിയൊരു മാറ്റം വരുത്താം അടുത്ത ക്വസ്റ്റ്യൻ ഈ ബൈ സിക്സ് എന്നുള്ളത് നമുക്കൊരു ബൈ ഫോർ എന്ന് എടുക്കാം അങ്ങനെയാണെങ്കിൽ എവിടെയാണ് മാറ്റം വരിക ഈ ഐഡൻറ്റിറ്റി എലമെൻറ്റ് സോറി ഇവിടെ ഈ ബൈ ഫോർ എന്ന് വരും അങ്ങനെയാണെങ്കിൽ ഈ എന്നാൽ ഫോർ എന്ന് വരും അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക എ ബി ബൈ ത്രീ ആണെങ്കിൽ ത്രീ ആണ് ഐഡൻറ്റിറ്റി എലമെൻറ്റ് വരിക എ ബി ബൈ നയൻ ആണെങ്കിൽ നയൻ ആണ് ഐഡൻറ്റിറ്റി എലമെൻറ്റ് എ ബി ബൈ സിക്സ് ആകുമ്പോൾ സിക്സ് ആണ് ഐഡൻറ്റിറ്റി എലമെൻറ്റ് വരിക ഓക്കെ ഇനി ഇൻവേഴ്സ് ഓഫ് നയൻ ആണ് വേണ്ടതെങ്കിൽ നയൻ സ്റ്റാർ ബി ഇസ് ഈക്വൽ ടു ഫോർ എന്ന് വരും ഓക്കെ എന്ന് പറഞ്ഞാൽ നയൻ ബി ബൈ ക്വസ്റ്റ്യൻ മാറ്റിയിട്ടുണ്ടല്ലോ അപ്പോൾ ബാക്കിയൊക്കെ അതേപോലെ നയൻ ബി ബൈ ഫോർ ഇസ് ഈക്വൽ ടു സിക്സ് എന്ന് വരും സോറി ഫോർ എന്ന് വരും ദാറ്റ് ഈസ് ബി ഇസ് ഈക്വൽ ടു ഫോർ ഇൻറ്റു ഫോർ ബൈ നയൻ എന്ന് വരും സിക്സ്റ്റീൻ ബൈ നയൻ എന്ന് വരും നമ്മുടെ സ്റ്റാർ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ക്യൂ പ്ലസിലാണ് പോസിറ്റീവ് റാഷണൽ നമ്പേഴ്സിലാണ് ഇത് പോസിറ്റീവ് റാഷണൽ നമ്പർ ആണല്ലോ അതുകൊണ്ട് ഇത് ഈ സെറ്റിൽ ഉൾപ്പെടും അപ്പോൾ ഇൻവേഴ്സ് ഓഫ് നയൻ എന്നാൽ ഈ കേസിൽ അത് സിക്സ്റ്റീൻ ബൈ നയൻ ആണ് ഓക്കെ ദെയർഫോർ ഇൻവേഴ്സ് ഓഫ് നയൻ ഈസ് സിക്സ്റ്റീൻ ബൈ നയൻ ഓക്കെ അപ്പോൾ ഈ ടൈപ്പ് പ്രോബ്ലംസ് വന്നാലും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും ഓക്കെ